പ്രസ് ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് 2021 ഡിസംബർ 16 വ്യാഴം. വാർത്തകൾ വായിക്കുന്നത് സാന്ദ്ര. നിങ്ങളുടെ കമ്പനിക്ക് സ്വന്തമായി വെബ്സൈറ്റ് ഇല്ലേ? എങ്കിലിതാ ജി സി സിയിലെ മുൻനിര ക്ലൌഡ് സൊല്യൂഷൻ സേവനദാതാക്കളായ അസിം ടെക്നോളജീസിൽ നിന്നും നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഒരു വെബ്സൈറ്റും പ്രൊഫഷണൽ ഇമെയിൽ വിലാസവും സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സെയിൽസ് റെപ്രസെന്റേറ്റീവുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 9744324660 അല്ലെങ്കിൽ ഇമെയിൽ ചെയ്യൂ sales@azim.com. Azim Technologies. Think innovative. പ്രധാന വാർത്തകൾ. ഖത്തറിൽ കോവിഡ് രോഗമുക്തി നിരക്ക് ഉയരുന്നു, കണക്കുകൾ പുറത്തുവിട്ട് ആരോഗ്യ മന്ത്രാലയം. ഖത്തറിലേക്ക് വരുന്നവർക്ക് പുതിയ യാത്രാ നയം, ഡിസംബർ 19 മുതൽ പ്രാബല്യത്തിൽ. ഖത്തർ ദേശീയ ദിനാഘോഷം, മെട്രോ ലിങ്ക് സേവനങ്ങളിലും മാറ്റമുണ്ടാകുമെന്ന് അധികൃതർ. കോവിഡ് മൂലം പരീക്ഷ എഴുതാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരീക്ഷ നടത്താനൊരുങ്ങി വിദ്യാഭ്യാസ മന്ത്രാലയം. ഖത്തറിൽ സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്താൻ പുതിയ പദ്ധതിയുമായി ധനകാര്യ മന്ത്രാലയം. വാർത്തകൾ വിശദമായി. ആദ്യം ഖത്തർ വാർത്തകൾ. ഖത്തറിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 169 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചതിൽ 139 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. രോഗബാധിതരിൽ 30 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരാണ്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 221 പേർ കോവിഡിൽ നിന്ന് രോഗമുക്തി നേടുകയും ചെയ്തു. ഇതോടെ രാജ്യത്ത് കോവിഡ് രോഗമുക്തി നേടിയവരുടെ ആകെ എണ്ണം 242,980 ആയി. രാജ്യത്ത് പുതുതായി കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിലെ മരണനിരക്ക് 614 തുടരുകയാണ്. രാജ്യത്ത് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത് 2,430 പേരാണ്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിന്റെ യാത്രാ നയത്തിൽ മാറ്റം പ്രഖ്യാപിച്ചു. ഗ്രീൻ ലിസ്റ്റ്, റെഡ് ലിസ്റ്റ്, എക്സെപ്ഷണൽ റെഡ് ലിസ്റ്റ് പട്ടികകളാണ് പൊതുജനാരോഗ്യ മന്ത്രാലയം പുതുക്കിയത്. പുതിയ യാത്രാ നയം ഡിസംബർ 19 ഞായറാഴ്ച വൈകുന്നേരം 6 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചു. പുതുതായി UK, അയർലൻഡ്, ജർമ്മനി, ഡെൻമാർക്ക്, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളെയാണ് റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ ആകെ എണ്ണം 23. അതേസമയം ഇന്ത്യ നിലവിൽ എക്സെപ്ഷണൽ റെഡ് ലിസ്റ്റിലാണ്. ഇന്ത്യ അടക്കമുള്ള എക്സെപ്ഷണൽ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഖത്തർ അംഗീകരിച്ച കോവിഡ് വാക്സിന്റെ മുഴുവൻ ഡോസുകളും സ്വീകരിച്ചവർ രാജ്യത്തെത്തി 2 ഹോട്ടൽ ക്വാറന്റൈനിലിരിക്കണം. ഇവർ ഖത്തറിലെത്തുന്നതിന് മുമ്പ് 72 മണിക്കൂറിനുള്ളിൽ PCR പരിശോധന നടത്തണം. ഖത്തർ ദേശീയ ദിനത്തോടനുബന്ധിച്ച് മെട്രോ ലിങ്ക് സേവനങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് ദോഹ മെട്രോ അധികൃതർ അറിയിച്ചു. ഡിസംബർ 17-18 തീയതികളിലെ സേവനങ്ങളിലായിരിക്കും മാറ്റമുണ്ടാവുക. അൽബിദ കോർണിഷ്, വെസ്റ്റ് ബേ, ക്യൂപി സ്റ്റേഷനുകളിലേക്കുള്ള പ്രവേശനം ഡിസംബർ 17 രാത്രി 11:30 മുതൽ ഡിസംബർ 18 രാവിലെ 11:30 വരെ നിയന്ത്രിക്കും. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ദോഹ മെട്രോ ഇക്കാര്യം അറിയിച്ചത്. ഇതിനു പുറമെ ഫീഡർ ബസ് സർവീസിലും ചില മാറ്റങ്ങൾ വരുത്തും. വെസ്റ്റ് ബേ ക്യൂപി സ്റ്റേഷനിൽ നിന്നുള്ള മെട്രോ ലിങ്ക്, M106, M107 എന്നിവയുടെ സേവനം താൽക്കാലികമായി നിർത്തിവെക്കുമെന്നും A143 ഹമുദ് ഹോസ്പിറ്റൽ സ്റ്റേഷനിൽ നിന്ന് പ്രവർത്തിക്കുമെന്നും ദോഹ മെട്രോ അറിയിച്ചു. ഖത്തറിൽ കോവിഡിനെ തുടർന്ന് 12 ക്ലാസ് പരീക്ഷ എഴുതാൻ കഴിയാത്തവർക്ക് പ്രത്യേക പരീക്ഷ നടത്താനൊരുങ്ങി വിദ്യാഭ്യാസ മന്ത്രാലയം. അടുത്ത വർഷം ജനുവരി 18 സപ്ലിമെന്ററി പരീക്ഷ നിശ്ചയിച്ചിട്ടുള്ളത്. പുതിയ സൗകര്യം 12 ക്ലാസ്സിലെ ആദ്യ സെമസ്റ്റർ പരീക്ഷ എഴുതാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. സർക്കാർ സ്കൂളുകളിലെയും പ്രൈവറ്റ് സ്കൂളുകളിലെയും കുട്ടികൾക്കും പരീക്ഷ എഴുതാം. വിദ്യാർത്ഥികളുടെ ആവശ്യം പരിഗണിച്ചാണ് ഈ തീരുമാനമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. പരീക്ഷ എഴുതാനുള്ള വിദ്യാർത്ഥികൾ കോവിഡ് ബാധിച്ച തീയതിയോ ക്വാറന്റൈനിൽ ഇരുന്ന തീയതിയോ വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് വാങ്ങണം. വിദ്യാർത്ഥികൾ തങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്റ്റുഡന്റ് അസസ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് അയക്കണം. ഈ അവസരം പരീക്ഷ എഴുതാൻ കഴിയാതിരുന്ന എല്ലാ വിദ്യാർത്ഥികളും വിനിയോഗിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഖത്തറിലെ സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി പുതിയ പദ്ധതിയുമായി ധനകാര്യ മന്ത്രാലയം രംഗത്ത്. പ്രാദേശിക സേവനങ്ങളും ഉൽപ്പന്നങ്ങളും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള തഖ്ഫീസ് എന്ന പുതിയ പരിപാടി ആരംഭിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഖത്തർ ഇൻകൺട്രി വാല്യൂ, പരിസ്ഥിതി, സാമൂഹിക ഭരണം, ചെറുകിട ഇടത്തര സംരംഭങ്ങൾ എന്നീ 3 സ്തംഭങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പുതിയ പദ്ധതി. ഖത്തർ നാഷണൽ വിഷൻ 2030 അനുസൃതമായി ഖത്തറിന്റെ പ്രാദേശിക വാഗ്ദാനങ്ങൾ മെച്ചപ്പെടുത്താനും സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും തഖ്ഫീസ് പദ്ധതി സഹായിക്കുമെന്ന് അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനി അഭിപ്രായപ്പെട്ടു. ഖത്തറിന്റെ സ്വകാര്യ മേഖല വികസനത്തിന്റെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ലോകത്തിലേക്ക് പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അമീർ കൂട്ടിച്ചേർത്തു. 2019 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഖത്തർ എനർജിയുടെ തൗത്തിൻ പ്രോഗ്രാമിന്റെ വിപുലീകരണമായ ഖത്തറിൻ കൺട്രി വാല്യൂ വഴിയാണ് തഖ്ഫീസ് പദ്ധതി ആരംഭിക്കുന്നത്. മൌണ്ട് സിയോൺ ഗ്രൂപ്പ് ഖത്തറിൽ അൽ മുഖേറിൽ കുരുന്നുകൾക്കായി ഒരുക്കിയ ലൌഡേൽ ഇന്റർനാഷണൽ കിൻഡർ ഗാർഡനിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. 2022 ഏപ്രിൽ പ്രവർത്തനം ആരംഭിക്കുന്ന കിൻഡർ ഗാർഡനിലേക്ക് ഈ മാസം മുതൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ആധുനിക ക്ലാസ് റൂമുകളും കുരുന്നുകളുടെ സർഗശേഷി വികസിപ്പിക്കാനായിട്ടുള്ള സൌകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി 7744-7607 അല്ലെങ്കിൽ 5507-6092 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. മറ്റ് മിഡിൽ ഈസ്റ്റ് വാർത്തകൾ. ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 22 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന 8 പേർ രോഗമുക്തരാകുകയും ചെയ്തു. അതേസമയം രാജ്യത്ത് പുതിയ കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 304,783 പേർക്കാണ് ഒമാനിൽ കോവിഡ് ബാധിച്ചത്. ഇവരിൽ 3,122 പേർ ഇതുവരെ രോഗമുക്തരായി. 4,113 പേർ മരണപ്പെടുകയും ചെയ്തു. 98.5% നിലവിലെ രോഗമുക്തി നിരക്ക്. യുഎഇയിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള പ്രത്യേക കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ച് നാഷണൽ എമർജൻസി ക്രൈസിസ് ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. പുതിയ നിർദ്ദേശപ്രകാരം ആഘോഷങ്ങൾ നടക്കുന്ന വേദികളിൽ പ്രവേശിക്കണമെങ്കിൽ താമസക്കാർക്ക് അവരുടെ അൽ ഹുസൈൻ ആപ്പുകളിൽ ഗ്രീൻ പാസ് തെളിഞ്ഞിരിക്കണം. പരിപാടികൾ നടക്കുന്നതിന്റെ 96 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് പരിശോധന നെഗറ്റീവ് ഫലം സൂക്ഷിക്കണം. പരിപാടികൾ നടക്കുന്ന വേദികളുടെ ശേഷിയുടെ 80% മാത്രമേ ആളുകളെ പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ. പരിപാടികളിൽ പങ്കെടുക്കുന്നവരെല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കുകയും 1.5 മീറ്റർ സാമൂഹിക അകലം പാലിക്കുകയും വേണം. എങ്കിലും കുടുംബാംഗങ്ങൾക്കിടയിൽ സാമൂഹിക അകലം പാലിക്കാതെ തന്നെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് നിൽക്കുന്നതിന് തടസ്സങ്ങളുണ്ടാകില്ല. തിക്കും തിരക്കും കൂടിച്ചേരലുകളും ഒഴിവാക്കുന്നതിനായി പരിപാടിയുടെ സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കണം. പങ്കെടുക്കുന്നവരുടെ താപനില കൃത്യമായി പരിശോധിക്കുകയും പ്രവേശനം നിയന്ത്രിക്കുകയും വേണം. ഫെഡറൽ നിയമങ്ങൾക്ക് പുറമെ അതത് എമിറേറ്റുകളിലെ പ്രത്യേക നിയമങ്ങളും എല്ലാവരും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നിയമങ്ങൾ ലംഘിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക നിരീക്ഷണ ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്നും പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. ആഗോള വാർത്തകൾ. കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ മറ്റ് വകഭേദങ്ങളെക്കാൾ 70 മടങ്ങ് വ്യാപനശേഷി ഉള്ളതാണെന്ന് പുതിയ പഠനം. ഹോങ്കോങ് സർവകലാശാല നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്വാസകോശ കലകളെ ഒമിക്രോൺ സാരമായി ബാധിക്കില്ലെന്നും രോഗതീവ്രത വളരെ കുറവായിരിക്കുമെന്നും പഠനം പറയുന്നു. ഒമിക്രോൺ സംബന്ധിച്ച് പുറത്തുവന്ന ആദ്യഘട്ട കണ്ടെത്തലുകൾക്ക് ശക്തി പകരുന്നതാണ് പുതിയ പഠനം. 3 ആഴ്ചകൾക്ക് മുമ്പ് ദക്ഷിണാഫ്രിക്കയിലാണ് കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോണിനെ കണ്ടെത്തിയത്. ഇതിനോടകം 77 രാജ്യങ്ങളിൽ ഒമിക്രോൺ വൈറസ് സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ വൈറസ് ബാധ ഏറ്റവർക്ക് തീവ്രപരിചരണത്തിന്റെയോ ഓക്സിജന്റെയോ ആവശ്യം വന്നിട്ടില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതുവരെ സ്ഥിരീകരിച്ച ഒമിക്രോൺ കേസുകൾക്ക് ഗുരുതര രോഗലക്ഷണങ്ങൾ കുറവാണ്. എന്നാൽ ലോകാരോഗ്യ സംഘടനയടക്കം ഒമിക്രോണിനെതിരെ കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. ഇതിനിടെ ഒമിക്രോൺ കോവിഡ് വാക്സിന്റെ ഫലപ്രാപ്തി കുറയ്ക്കുമെന്ന് ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കേരള വാർത്തകൾ. സംസ്ഥാനത്ത് ഇന്ന് 3,404 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചതിൽ 8 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 3,170 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 199 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. തിരുവനന്തപുരം 633, കോഴിക്കോട് 523, എറണാകുളം 501, തൃശൂർ 269, കോട്ടയം 262, കണ്ണൂർ 227, കൊല്ലം 215, മലപ്പുറം 147, പത്തനംതിട്ട 135, ആലപ്പുഴ 131, പാലക്കാട് 128, ഇടുക്കി 80, വയനാട് 79, കാസർകോട് 74 എന്നിങ്ങനെയാണ് ജില്ലകളിൽ നിന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 36 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് ഇന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ മരണം 43,946. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 4,145 പേർ രോഗമുക്തി നേടി. ഇതോടെ 34,171 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. വിനിമയ നിരക്ക്. ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയത്തിൽ ഒരു ഖത്തർ റിയാലിന് 20.73 രൂപ ലഭിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ഖത്തറിൽ കോവിഡ് രോഗമുക്തി നിരക്ക് ഉയരുന്നു. കണക്കുകൾ പുറത്തുവിട്ട് ആരോഗ്യ മന്ത്രാലയം. ഖത്തറിലേക്ക് വരുന്നവർക്ക് പുതിയ യാത്രാ നയം. December 19 മുതൽ പ്രാബല്യത്തിൽ. ഖത്തർ ദേശീയ ദിനാഘോഷം. മെട്രോ ലിങ്ക് സേവനങ്ങളിലും മാറ്റമുണ്ടാകുമെന്ന് അധികൃതർ. കോവിഡ് മൂലം പരീക്ഷ എഴുതാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരീക്ഷ നടത്താനൊരുങ്ങി വിദ്യാഭ്യാസ മന്ത്രാലയം. ഖത്തറിൽ സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്താൻ പുതിയ പദ്ധതിയുമായി ധനകാര്യ മന്ത്രാലയം. പ്രസ് 4 ന്യൂസ് വാർത്തകൾ സമാപിച്ചു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ വൈകിട്ട് കേൾക്കാം. നമസ്കാരം.